എന്തേ മഴ ഇത്ര വൈകിടുന്നു? മാനവർക്കൊക്കെയും സന്ദേഹമായി. കിണറുകൾ വറ്റുന്നു, വിളകൾ നശിക്കുന്നു. എന്തേ മഴ ഇത്ര വൈകിടുന്നു? കാത്തു കാത്തങ്ങനെ ആഗസ്റ്റ് മാസത്തിൽ ചന്നം പിന്നം മഴ തുടങ്ങി. ഏറെ കഴിഞ്ഞില്ല കുളിർമഴ സംഹാരരൂപിയായി താണ്ഡവ നൃത്തമാടി. മലമുകളിൽ നിന്നുള്ള കല്ലും മരങ്ങളും മണ്ണും ഒരുമിച്ചു പാഞ്ഞു വന്നു. കാര്യമെന്താണെന്നറിയുന്നതിൻ മുൻപേ എല്ലാം ആ മണ്ണിൻ അടിയിലായി. ആദ്യമായി മഴയെന്നൊരത്ഭുതം കണ്ടതിൻ ആഹ്ലാദമോടെ കൈകൊട്ടിയാർക്കും. ഓമൽ കിടാവിനെ ഓമനിച്ചങ്ങനെ അച്ഛനും അമ്മയും നിന്ന നേരം. തങ്കക്കുടത്തിനു മാമു കൊടുക്കെടി, കുഞ്ഞിക്കൊടുക്ക നിറയട്ടെടി. പതിയുടെ വാക്കുകൾ കേട്ടൊരാ മാത്രയിൽ ഉള്ളിലേക്കാഞ്ഞവൾ കുഞ്ഞുമായി. മാമുണ്ണാൻ പറ്റീല, കഥയതും കേട്ടീല. കുഞ്ഞി വയറു നിറഞ്ഞുമില്ല. മാമുണ്ടു നിറയേണ്ട കുഞ്ഞിക്കൊടുക്കയ മണ്ണുണ്ടു പോയതിന്നോർക്ക വയ്യ. കൂട്ടരോടൊത്തു സൊറ പറഞ്ഞിടവേ പെട്ടെന്നൊരുൾ വിളി തോന്നിയപ്പോൾ അമ്മയോടെന്തോ പറയണമെന്നോതി ചടുതിയിൽ പോയ പ്രിയദർശനും. അമ്മയെ കണ്ടില്ല, ഒന്നും പറഞ്ഞില്ല. മണ്ണു വിഴുങ്ങി ഞൊടിയിടയിൽ. കുഞ്ഞി പെങ്ങടെ കല്യാണ നാളിലേക്കെന്തെല്ലാം ഇനിയും ഒരുക്കിടേണം. നേരത്തെ എത്തണം, എല്ലാം ഒരുക്കണം. കൈപിടിച്ചവളെ അയച്ചിടേണം. നാടിന്നതീരിനു കാവലാളാം അവൻ, വിഷ്ണു ഭഗവാന്റെ നാമധേയൻ. എന്തൊക്കെ എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്തതാണവയൊക്കെ മണ്ണിൽ ഒലിച്ചുപോയി. കൂട്ടരോടൊത്തൊന്നു മിണ്ടിപ്പറയുവാൻ എന്നും ആ കടയിലേക്കെത്തുമാവർ. ചായ കുടിച്ചു വിശേഷം പറഞ്ഞിടാം, സൗഹൃദമെന്നും പുതുക്കി നീങ്ങാം. കാലങ്ങളായുള്ള ശീലമാണതുകൊണ്ടതിന്നും മുടക്കുവാൻ തോന്നിയില്ല. സൊറ പറയാൻ ഒന്നമർന്നിരുന്നേയുള്ളു, മണ്ണിൻ്റെ ഗർഭത്തിലാണ്ടുപോയി. കൈയൊന്നുയർത്തി തൻ ജീവൻ വെടിഞ്ഞില്ലെന്നറിയിക്കുവാനും ശ്രമിച്ചു നോക്കി. കണ്ടവർക്കാർക്കും അടുക്കുവാനാവാത്തൊരത്രയും ചെളിയിൽ പുതഞ്ഞുപോയി. ഇന്നലെയോളവും തോളോടു തോൾ ചേർത്തു പിടിച്ചൊരാ കൈകളയ്യോ. പതിയെ പതിയെ നിശ്ചേഷ്ട
വെട്ടിപ്പതും മരങ്ങൾ മുറിപ്പതും ഒന്നുമീ നാടിനു നല്ലതല്ല. ഞാൻ വീടു കെട്ടിയോരീ കല്ലു കല്ലല്ല, ഞാൻ വീടു കെട്ടിയോരീ മരം മരമല്ല. ഞാൻ ഉപയോഗിപ്പതൊന്നും കുഴപ്പമില്ല.